ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയ്ക്ക് നമ്മൾ നോക്കാൻ പോകുന്ന പറഞ്ഞത് ഒരു അടിപൊളി ഒരു പേറ്റിഎം വാലറ്റ് ഏണിങ് ആപ്ലിക്കേഷൻ ആണ്. പിന്നെ ഈ ഒരു ആപ്ലിക്കേഷനെ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നേരത്ത് ക്യാഷും ഏൺ ചെയ്യേണ്ട സെക്ഷനും കാര്യങ്ങളൊന്നും കാണാനായിട്ട് വരത്തില്ല. കുറച്ച് ജസ്റ്റ് രണ്ട് മൂന്ന് ആർട്ടിക്കിൾസും കാര്യങ്ങളൊക്കെ മാത്രമേ കാണാനായിട്ട് വരത്തുള്ളൂ. അത് എങ്ങനെ ബിസിനസ് മാൻ ആകാമെന്ന് പറഞ്ഞ ഒരു ആർട്ടിക്കിളും കാര്യങ്ങളൊക്കെ ആണ്, ഹിന്ദിയിലാണ്. സോ അങ്ങനെ ആർട്ടിക്കിൾ മാത്രമേ കാണാനൊക്കത്തുള്ളൂ. കോയിൻസ് എവിടെ ആടാവുന്നതെന്നോ അല്ലെങ്കിൽ എവിടെയാണ് റെഡീം ചെയ്യുന്നതെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, സോ അതൊക്കെ എങ്ങനെയാണെന്നെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം, എന്നാൽ മാത്രമേ എല്ലാ കാര്യം ക്ലിയർ ആയിട്ട് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, സോ അതുപോലെ ആപ്ലിക്കേഷൻ ആണ് ഇന്നത്തെ ഒരു വീഡിയോക്ക് അത് നോക്കാൻ പോകുന്നത്. ഇവനെ പൊറുത്ത വരയ്ക്കും പണം സമ്പാദിക്കുന്ന മാതിരി ഈസിയാണ് വില, വേറെ എതുവുമേ ഇല്ല. മണി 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 മണി. ഗൈസപ്പം തുടക്കം പറഞ്ഞ കണക്ക് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ഞാൻ പറഞ്ഞ കണക്ക് തന്നെ എവിടെയാണ് ക്യാഷും കാണുക ഏൺ ചെയ്യുന്നുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. സോ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ ഇടയ്ക്ക് വെച്ചിട്ടായിരിക്കും പറയുന്നത് എങ്ങനെയാണ് ഈ കോയിൻസ് ഒക്കെ എവിടെയാണ് ആടാവുന്നതെന്നും അതുപോലെ തന്നെ എങ്ങനെയാണ് വിട്രോ അടിക്കുന്നതെന്നും ഒക്കെ ഉള്ള കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയുടെ പകുതിയൊക്കെ വെച്ചിട്ടായിരിക്കും പറയുന്നത്. നിങ്ങളെടുത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, സോ വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം മാത്രം ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് വർക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് വിട്ടുവടിച്ചെടുക്കാനായിട്ട് പറ്റും. കയറി ഉടനെ തന്നെ നിങ്ങൾക്ക് വിട്ടുവടിച്ചെടുക്കാനായിട്ട് പറ്റും. ഞാൻ സിമ്പിളായിട്ട് തന്നെ കയറി ഉടനെ തന്നെ ഞങ്ങൾ വിട്ടുവടിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ പാടുന്നില്ല, സിമ്പിളായിട്ട് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. പക്ഷേ പേറ്റി വാലറ്റ് മാത്രം വിട്ടുവല്ലേ ബാങ്കിലോട്ടൊന്നും വിട്ടുവടിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, സോ എന്തായാലും കൂടുതൽ കുറേ സമയം കളയുന്നില്ല, വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നേരെ വീഡിയോട്ട് പോയാലോ, ലെറ്റ്സ് ഗോ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് എന്ന് പറയുമ്പോൾ ബിസിനസ് ഐഡിയാസ് ഹിന്ദി 2022 എന്നാണ്. ഇതൊരു ഹിഡൻ ലൂട്ടാണ്. ഞാനത് മറ്റേ ഫേസ് കാണിച്ചപ്പോൾ പറയാനായിട്ട് വിട്ടുപോയി. കാര്യം ഇതൊരു ഈ ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് വേറെ ആരും വീഡിയോസും കാണാൻ ഇട്ട് ഞാൻ കണ്ടിട്ടില്ല. മലയാളത്തിലൊന്നും ആരും ഇട്ടെന്ന് ഞാൻ കണ്ടില്ല. സോ ഈ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഏണിങ് ആപ്പാണെന്ന് പോലും നമുക്ക് മനസ്സിലാവത്തില്ല. അതുപോലത്തെ ഒരു ആപ്ലിക്കേഷനാണ്. സോ ആപ്ലിക്കേഷൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ലിങ്കിലോട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നേരെ പ്ലേ സ്റ്റോറിൽ നിന്നേക്കും പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, സോ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്നത് രജിസ്ട്രേഷനും കാര്യങ്ങളൊന്നും ഇല്ല ഇതിനകത്ത്. സൈനപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഓട്ടോമാറ്റിക് ഡയറക്റ്റ് അങ്ങ് ഓപ്പൺ ആകുമാണ്. മനസ്സിലായില്ലേ? രജിസ്റ്റർ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറച്ച് ആർട്ടിക്കിളും കാര്യങ്ങളൊക്കെയാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ മേളിൽ കോയിൻസിൻ്റെ സെക്ഷനോ അല്ലെങ്കിൽ എങ്ങനെ ക്യാഷ് ഏണിങ്ങിൻ്റെ സെക്ഷനോ, അതുപോലെ ഇപ്പോൾ മേളിലത്തെ 3 ലൈൻസ് ഉണ്ടല്ലേ ലെഫ്റ്റ് സൈഡിൽ, ആ ലൈൻസ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ അവിടെയും നിങ്ങൾക്ക് ഒന്നും കാണാനായിട്ട് പറ്റത്തില്ല. കാരണം ബിസിനസ് ഐഡിയാസ് അതുപോലെ പ്രൈവസിയും പോളിസിയും ഫീഡ്ബാക്കും ടെലിഗ്രാം എന്നൊക്കെ കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, പക്ഷേ ഇതൊരു ഏണിങ് ആപ്പാണ്. അതെങ്ങനെയാണെന്ന് നമ്മൾ കാണിച്ചു തരാം, കണ്ടോണം. സോ ഇവിടെ ക്യാഷ് കാലൊക്കെ ഏൺ ചെയ്യുന്നത് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതാ നമ്മൾ ആ ഒരു ഇതിലോട് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് വരും കുറേ ഒരു ഒരു ബിസിനസ് ഐഡിയ ആണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് ഹിന്ദിയിൽ. സോ നിങ്ങൾക്ക് വാങ്ങിക്കണേ വാങ്ങിക്കാം, അല്ലെങ്കിൽ അവിടെ ടൈമിംഗ് ആണല്ലേ 23-25 ദിവസം ടൈം പോകുന്നുണ്ടല്ലേ. സോ അത് 0 ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. ഒരു 30-35 സെക്കൻഡ് നമ്മൾ ഇതിനകത്ത് ആർട്ടിക്കിളിൽ ക്ലിക്ക് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ പരിപാടി. ഓക്കെ, വെയിറ്റ് ചെയ്ത് കഴിയുമ്പം ഒരു പരസ്യം വരും. സോ ഒരു പരസ്യം നേരെ ക്ലോസ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഓക്കെ, ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് അവിടെ ക്യാഷ് ആഡായിക്കോളും. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു ആർട്ടിക്കിൾ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഓൾറെഡി ക്ലിക്ക് ചെയ്ത ആർട്ടിക്കിളിൽ തന്നെ പിന്നെയും ക്ലിക്ക് ചെയ്യാം, യാതൊരു സീനും ഇല്ല. സോ അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും പിന്നെ ഒരു ഇതാണ്, എന്താ പറയുക, ഒരു ആർട്ടിക്കിൾ വെയിറ്റ് ചെയ്യുക. ഒരു 10-15 സെക്കൻഡ് നമ്മളിതിനകത്ത് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഒരു പരസ്യം വരും. സോ ആ പരസ്യം കണ്ടതിന് ശേഷം നേരെ ക്ലോസ് ചെയ്ത് കളയുക. ഓക്കെ, അത്രേ ഉള്ളൂ പരിപാടി, സിമ്പിൾ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇപ്പോൾ 40 കോയിൻ ഉണ്ട് വാലറ്റിൽ, 40 കോയിൻ ഉണ്ട്. സോ നമ്മൾ പിന്നെ എന്താ ഒരു ആർട്ടിക്കിൾ ക്ലിക്ക് ചെയ്യണം. ആർട്ടിക്കിൾ ക്ലിക്ക് ചെയ്യുന്നു, അത് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുന്നു. ദെൻ ആ സെക്കൻഡ് സൈഡ് ഒരു പരസ്യം വന്ന് പരസ്യം ക്ലോസ് ചെയ്യുന്നു. ഓക്കെ, ക്ലോസ് ചെയ്ത് ഞാൻ നമുക്കെടുത്ത് നോക്കാൻ നേരത്തെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമുക്ക് പിന്നെയും ആ ഒരു ക്യാഷ് എന്ന് പറയുമ്പോൾ 60 ആയി, 40 എന്ന് പറയുന്നത് 50-60 ആയി. ഓക്കെ, സോ ഓരോ ആർട്ടിക്കിൾ വായിക്കും തോറും നമുക്ക് 20 കോയിൻ വെച്ച് കിട്ടിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ കോയിൻ എവിടെ കിട്ടുന്നതെന്നുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യുക. സോ നമ്മളത് അടുത്ത ആർട്ടിക്കിൾ ഓപ്പൺ ചെയ്യുന്നു. സോ ഈ ഒരു ആർട്ടിക്കിൾ നമ്മൾ വായിക്കുന്നു. സോ അത് കഴിയാൻ നേരത്ത് നമുക്ക് പിന്നെയും കോയിനോടെ കൂടും, 80 ആയി, 60 കഴിഞ്ഞ് 80 ആയി. ഓക്കെ, മനസ്സിലായില്ലേ? പിന്നെ കുറച്ച് കഴിയാൻ നേരത്ത്, കുറച്ച് 2-4 ആർട്ടിക്കിൾ വായിച്ചു കഴിയാൻ നേരത്ത് നിങ്ങൾക്ക് പിന്നെ വരുന്ന പരസ്യം ഇൻസ്റ്റാൾ ചെയ്യണം. ക്ലിക്ക് ആൻഡ് ഇൻസ്റ്റാൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തെടുക്കുക. സോ പ്ലേ സ്റ്റോറോട് ചെല്ലുന്നതായിരിക്കും. അപ്പം 61 MB എന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കണം. ജസ്റ്റ് ഒന്ന് KB എന്ന് സെർച്ച് ചെയ്യുക. അവിടെ നിന്ന് തന്നെ മേളിൽ സെർച്ച് KB എന്ന് സെർച്ച് ചെയ്ത് കൊടുത്തിട്ട് ഇതിൽ ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ മതി, അത്ര MB കളയേണ്ട ആവശ്യം കൂടിയില്ല. ഓക്കെ, സോ എന്നിട്ട് നേരെ നിങ്ങൾ ബാക്ക് അടിക്കുക. ഓക്കെ, ഇൻസ്റ്റാൾ ചെയ്തിട്ട് നേരെ ബാക്ക് അടിക്കുക. അവരെന്ന ആപ്ലിക്കേഷൻ തന്നെ ഇൻസ്റ്റാൾ ചെയ്യണമെന്നൊന്നുമില്ല. ബാക്ക് അടിച്ചിട്ട് ആ പരസ്യം ഒന്ന് ക്ലോസ് ചെയ്യുക. അപ്പോൾ സംഭവം ലോക്ക് ആവുമായിരുന്നു, അതായത് ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും സംഭവം ലോക്കായി. സോ ഇത് അൺലോക്ക് ആവും. ഇപ്പോൾ പ്ലീസ് വെയിറ്റ്, കട സക്സസ്ഫുള്ളി അൺലോക്ക്ഡ്. സോ അത് അൺലോക്ക് ആയിട്ടുണ്ട്. ഓക്കെ, സോ അഗെയിൻ നിങ്ങൾക്ക് ഈ സംഭവം തന്നെ ചെയ്യാനായിട്ട് പറ്റും. സോ ഞാൻ ഇതുപോലെ തന്നെ ചെയ്ത് മിനിമം റെഡീം ആയിട്ടുള്ള 200 കോയിൻസ് നമ്മളവിടെ ആക്കിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും 200 കോയിൻസ് ആയിട്ടുണ്ട്. സോ ഒന്നും കൂടി നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഏതെങ്കിലും ആർട്ടിക്കിൾ ക്ലിക്ക് ചെയ്ത് 30-35 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തപ്പോൾ സ്വാഭാവിക പരസ്യം വരും, ആ ഒരു പരസ്യം ക്ലോസ്. ഇത്ര ഉള്ള പരിപാടി ഇങ്ങനെ ചെയ്ത് നമ്മൾ കോയിൻസ് കിട്ടുവാണ്. ഇപ്പോൾ ഇനി 220 കോയിൻസ് ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇങ്ങനെ ക്യാഷ് കോയിൻസ് ഏൺ ചെയ്തെടുക്കാനായിട്ട് പറ്റും.
ഓക്കെ. സോ ഇനി നമുക്ക് വിട്രോ അടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് സെലക്ട് ചെയ്ത് നേരെ വിട്രോ അടിച്ചെടുക്കാനായിട്ട് പറ്റും. പക്ഷേ അതിന് മുമ്പ് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട്, ഈ കോയിൻസിൻ്റെ ഒക്കെ സെക്ഷൻ എവിടെ എന്നൊരു ഡൗട്ട് വരും. കാര്യം നിങ്ങളോട് നോക്കിക്കഴിഞ്ഞാൽ കേടാ ഇവിടെ എങ്ങ് കൊടുത്തിട്ടില്ല, ഇവിടെ എങ്ങും നമുക്ക് ഇത് മാത്രമേ ഉള്ളൂ, ബാനർ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ കോയിൻസിൻ്റെ സെക്ഷൻ ഒന്നും കാണിക്കുന്നില്ല, റുപ്പീസ് എത്ര ഉണ്ടെന്ന് കാണിക്കുന്നില്ല, ഒന്നും കാണിക്കുന്നില്ല. അതുപോലെ ആ 3 lines ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അവിടെ ബിസിനസ് ഐഡിയാസ് എന്നും പ്രൈവസി പോളിസിന്നും അതുപോലെ തന്നെ ഫീഡ്ബാക്ക് എന്നും ടെലിഗ്രാം എന്നൊക്കെ കൊടുത്തിട്ടുള്ളൂ. ദെൻ എവിടെയാണ് ആ കോയിൻസ് ആഡാവുന്നത് എന്നൊരു ഡൗട്ട് വരും അല്ലേ. സോ അതാണ് ഞാൻ വീഡിയോ ശ്രദ്ധിച്ച് കാണാമെന്ന് പറഞ്ഞത്. കാര്യം എന്താ, അത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബിസിനസ് ഐഡിയാസ് എന്ന് എഴുതിയ സ്ഥലം കണ്ടില്ലേ, ജസ്റ്റ് നിങ്ങൾ അതിലോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഒരു കോഡ് അടിക്കുക. അതായത് കോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ 1, 2, 3 ആണ് കോഡ്. സോ ആ ഒരു കോഡ് അടിക്കുക, ദെൻ സെർച്ച് എന്ന് പറഞ്ഞാൽ ആ ഒരു ചിഹ്നത്തിലോട്ട് ക്ലിക്ക് ചെയ്യുക, അപ്പോഴാണ് നമുക്ക് സാധനം വരുന്നത്. മനസ്സിലായില്ലേ, അതാണ് പരിപാടി. ഓക്കെ, സോ നമുക്ക് ആ 220 rupees കോയിൻസ് ആയിട്ടുണ്ട്. സോ നേരെ വിട്രോ അടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ 200 coin ഉണ്ടെങ്കിൽ നമുക്ക് 2 rupees കിട്ടും, 500 coin ഉണ്ടെങ്കിൽ 5 rupees, അതുപോലെ 900 coin ഉണ്ടെങ്കിൽ നമുക്ക് 10 rupees കിട്ടും. ഓക്കെ, സോ ഞാനിവിടെ എൻ്റെ പേടിഎം നമ്പറോടെ അടിച്ചു കൊടുക്കുകയാണ്. ദെൻ റെഡീം എന്ന് പറഞ്ഞ സെക്ഷനിലോട്ട് ക്ലിക്ക് ചെയ്യുകയാണ്, ക്ലിക്ക് ചെയ്യാനായിട്ട് പോകണം. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ മിനിമം റെഡീം ഉള്ളത് 200 ആയതുകൊണ്ട് 200 coin ആണ് ഞാൻ റെഡീം ചെയ്യുന്നത്. സോ സെലക്ട് ചെയ്യണം. ഓക്കെ, അത് വിട്ടുപോയി. സോ 200 coins ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുന്നു, പേടിഎം അടിച്ചു കൊടുക്കും, ദെൻ റെഡീം എന്ന് ഓപ്ഷൻ ഉണ്ട്, നേരെ ക്ലിക്ക് ചെയ്ത് കൊടുക്കും. സോ ഇത് പേയ്മെൻറ്റ് കിട്ടാനായിട്ട് ഒരു ദിവസം എടുക്കുമെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, സോ 2-3 hours തന്നെ നമുക്ക് പേയ്മെൻറ്റ് കിട്ടും. സോ ഒരു ദിവസം വെയിറ്റ് ചെയ്യേണ്ട, 1-2 days ഉറപ്പായിട്ട് നമുക്ക് പേയ്മെൻറ്റ് കിട്ടും. ഓക്കെ, സോ ആപ്ലിക്കേഷൻ അടിപൊളി തന്നെയാണ്, പേയ്മെൻറ്റ് ഒക്കെ ഓൾറെഡി റിസീവ് ആയതാണ്. അപ്പോൾ ഇതാണ് ചെയ്യേണ്ടത്, കോഡ് എന്ന് പറയുമ്പോൾ 1, 2, 3 അടിച്ചു കൊടുത്ത് നേരെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെഡീമെൻറ്റ് ഓപ്ഷനും കാര്യങ്ങളൊക്കെ ചെല്ലുന്നതായിരിക്കും. സോ ഇതാണ് പേയ്മെൻറ്റ് പ്രൂഫ് എന്ന് പറയുന്നത്. ആപ്ലിക്കേഷൻ്റെ പേര് ഉൾപ്പെടെ തന്നെ നമുക്ക് പേയ്മെൻറ്റും കാര്യങ്ങൾക്ക് റിസീവ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും. ബിസിനസ് ഐഡിയ ആപ്പ് എന്ന് പറഞ്ഞിട്ട് പേയ്മെൻറ്റ് കിട്ടിയത്. പിന്നെ നമ്മുടെ കൂട്ടുകാരെ വിട്ടു അടിച്ചപ്പോൾ അവന് കിട്ടിയ പേയ്മെൻറ്റ് പ്രൂഫാണിത്, 3 rupees 30 paise. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരും, അതിന് ഈ ഒരു ഓപ്ഷൻ അവിടെ ഇല്ലല്ലോ. ഓക്കെ, പുള്ളിക്കാരൻ 2 rupees തന്നെയാണ് വിട്രോ അടിച്ചത്, പക്ഷെ അവൻ്റെ വാലറ്റ് 330 coins ഉണ്ടായിരുന്നു. സോ അങ്ങനെ അവർ വാലറ്റിലുള്ള ഫുൾ ക്യാഷ്, ഓക്കെ ഫുൾ ക്യാഷ് അവരങ്ങ് ആ ഒരു ഇതിലോട്ട് കൊടുത്തു വെച്ച്, മനസ്സിലായില്ല. അങ്ങനെയാണ് അവന് 3 rupees 30 paise വന്നത്, മനസ്സിലായോ. സോ നിങ്ങൾ ക്യാഷ് ഏൺ ചെയ്തിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് 3 rupees 4 rupees 5 rupees 4 rupees വിട്രോ അടിക്കുവാണെങ്കിൽ 2 rupees സെക്ഷനിലാണ് നിങ്ങൾ വിട്രോ അടിച്ചെങ്കിൽ തന്നെ ആ ഉള്ള ഫുൾ എമൗണ്ട് അവർ തരുന്നതായിരിക്കും എന്നാണ് തോന്നുന്നത്. കാര്യം അവനാണ് അങ്ങനെയാണ് കിട്ടിയെന്ന് എന്നോട് പറഞ്ഞത്. ഓക്കെ, സോ ആപ്ലിക്കേഷൻ തന്നെ അടിപൊളിയാണ്, എല്ലാവരും മാക്സിമം ലൂട്ട് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, ഇപ്പോൾ എല്ലാവർക്കും ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചിട്ട് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്തിനാണ് ഗൈസ് ഇങ്ങനെ നോക്കിയിരിക്കുന്നത്, താഴെക്കണം ചുവന്ന ബട്ടൺ കണ്ടില്ലേ, അതിപ്പോൾ തന്നെ ക്ലിക്ക് ചെയ്ത് അങ്ങ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സൈഡിൽ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അത് ഓൾ എന്നൊന്ന് ഓപ്ഷനാക്കി ഇടുക. നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടാൻ നേരത്ത് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കാണാൻ വരത്തുള്ളൂ. ഓക്കെ, സോ എന്തായാലും ഇന്നത്തേക്ക് എത്ര നമുക്ക് മറ്റടിപൊളി വീഡിയോ കാണുന്നതായിരിക്കും. ഇറ്റ്സ് വി രഞ്ജി, ബൈ ഗൈസ്.